കാണൂ പരസ്യരഹിതമായ ഏറ്റവും പുതിയ എപ്പിസോഡുകൾ. പറമോനെ എന്താ കാര്യം എന്ന് വെച്ചാ പറയാം. എല്ലാരും ചോദിക്കല്ലേ മോനെ, പറയേ. ബുജി, നിന്റെ മുഖത്ത് നല്ല പേടിയുണ്ട്, പേടിക്കണ്ട. ഞാനിവിടെ ഇല്ലേ, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നീ പറഞ്ഞോ. അത് പിന്നെ അത് ഞാൻ മറന്നുപോയി. പക്ഷേ നീ അല്ലേ കുറച്ചു മുമ്പ് മുത്തശ്ശനെ പറ്റി എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. ഒന്നുമില്ല ഒന്നുമില്ല. നമ്മളൊക്കെ മുതിർന്നവരല്ലേ, നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയും. അവൻ കൊച്ചുകുട്ടിയല്ലേ, അവനാ വേദന എങ്ങനെ പറയാൻ കഴിയും. ഇനിയിപ്പോ അതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ അർജുൻ? നിങ്ങളെല്ലാരും വന്നു, മരിച്ചുപോയി എന്ന് വിചാരിച്ച എന്റെ ചെറുമോനും വന്നു. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഇപ്പോഴത്തെ ഈ സന്തോഷമൊക്കെ കിട്ടുമോ മകളെ? ശരിയാ അമ്മേ പറഞ്ഞത്. ഇപ്പോ നമ്മൾ രണ്ട് കുടുംബങ്ങളും ഒന്നായതുകൊണ്ട് വളരെ സന്തോഷം തോന്നുന്നുണ്ടമ്മേ. ആ അതൊക്കെ ശരി, നിങ്ങളെല്ലാരും എത്തി. എന്നെ കൊച്ചുമോളെ ഇതുവരെ കണ്ടില്ലല്ലോ. വരാധവനെ, നമ്മൾ ഒരുമിച്ചല്ലേ വന്നത്? നമ്മുടെ കൂടെ അകത്ത് വരാതെ കാറിന്റെ അകത്താണെന്ന് തോന്നി. അർജുൻ, അവള് പുറത്തെന്താ ചെയ്യുന്നേ? പോയി കൂട്ടിക്കൊണ്ടുവാ. ശരി. ആദ്യമായിട്ട് കാണാൻ വന്നതല്ലേ, ഞാനൊരു സർപ്രൈസ് കൊടുത്ത് ഇങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഓർത്ത ഇത്ര നേരം ഞാൻ വെളിയിൽ നിന്നത്. ഇതിനു മുന്നേ ഈ ഡസ്റ്റ് അലർജിയുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളോട് ഇതെല്ലാം ഷെയർ ചെയ്യാനായിട്ട് ഇതൊരു ഗുഡ് ന്യൂസ് ഒന്നും അല്ലല്ലോ. ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂൾ കൂൾ, നിങ്ങളെല്ലാരും വരുമെന്നറിഞ്ഞിട്ട് ഞങ്ങളിവിടെ കാത്തിരിക്കുകയായിരുന്നു.
അപ്പച്ചി, അപ്പച്ചിയുടെ മോള് എന്റെ മോഹങ്ങളൊക്കെ കെടുത്തി കളഞ്ഞു. ഇവിടെ തന്നെ ഉണ്ടല്ലോടാ, സൗകര്യം പോലെ കാണാലോ. കറക്റ്റ് അപ്പച്ചി, വെയിറ്റ് ചെയ്യുന്നതിലും ഒരു ത്രില്ലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ത്രില്ല്, എനിക്ക് ഹെൽ. ആദ്യത്തിന് എന്നെ കാണുന്നതിന് മുന്നേ ഈ സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. അപ്പച്ചി, ഏട്ടൻ ഒരു അബദ്ധം കൂടാതെ തിരികെ എത്തിയാൽ പുറ്റില് പാലാഭിഷേകം നടത്താന്ന് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി അവിടം വരെ ഒന്ന് പോയാലോ? പോകാമോ അപ്പച്ചി? ഉറപ്പായിട്ടും നമുക്ക് പോകാം മോളെ. വെറുതെ പോയാ പോരാ. നിന്റെ ജാതകവും അർജുന്റെ ജാതകവും ഒരുമിച്ചെടുത്ത് ആ ക്ഷേത്രത്തിൽ പോയി നാഗദേവതയുടെ മുമ്പിൽ വെച്ച ആശീർവാദം വാങ്ങണം മോളെ. പോകാം. അർജുൻ, എന്താ ആലോചിച്ച് നിൽക്കുന്നത്? വാ, ക്ഷേത്രത്തിലേക്ക് പോ. പെട്ടെന്ന് റെഡിയായിട്ട് വാ. ശരി. ഞാൻ ആ ക്ഷേത്രത്തിനുള്ളിൽ പോയിട്ട് ആ നാഗമാണിക്യം കൊണ്ടുവന്നത്. എനിക്കും പനീന്ദ്രനുമിടയില് യാതൊരു വിരോധവുമില്ല. അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാ പനീന്ദ്രനുമായി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടി വന്നത്. എന്തായാലും അയാളെ കണ്ട് ഒന്ന് സോറി പറഞ്ഞേക്കാം. അല്ലെങ്കിലും മല്ലിയെ കണ്ടിട്ടും കുറേ നാളായല്ലോ. മല്ലിയെ കണ്ടിട്ട് പനീന്ദ്രനുമായിട്ടുണ്ടായ പ്രശ്നം അവളോടൊന്ന് തുറന്നു പറയാം. എന്നിട്ട് അവളോട് സോറിയും പറയാം. ദുർമന്ത്രവാദിനി കാരണമാണ് എന്റെ പ്രഭുവിന് ഇങ്ങനൊരവസ്ഥ ഉണ്ടായത്. അവളെ ജീവനോടെ ഞാൻ വിടില്ല. എന്റെ പ്രഭുവിനെ കൊന്ന നിന്നെ കൊല്ലാൻ വേണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിന്നെ ഞാൻ എന്റെ മന്ത്രശക്തി കൊണ്ട് ബന്ധിച്ചിരിക്കുന്നത് നീ മറന്നുപോയോ? നിന്നെ കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെന്നറിഞ്ഞിട്ടും എന്നെ കൊന്നേ തീരൂ എന്ന തീരുമാനത്തിൽ നീ വന്നത് നിന്റെ വിഡ്ഢിത്തമാണ്. ം കാണിച്ചു എന്ന് പറയാൻ വേണ്ടി ഞാൻ നിങ്ങളെപ്പോലെ വെളിവില്ലാതെ നടക്കുന്നവളല്ല. നീ അവിടുന്ന് കൊണ്ടുവന്ന നാഗമാണിക്യം തരുന്നുണ്ടോ ഇല്ലയോ? നാഗമാണിക്യം ഞാനല്ല എടുത്തത്. നീ സത്യം പറയില്ലെന്ന് എനിക്ക് നേരത്തെ അറിയാം. ഇവളെന്റെ ശക്തി അറിയാതെയാണ് എന്നോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇവളെ കൊന്നേക്ക്. ജ്യോതിസ്വരൂപം കന്യാസ ശിഖരാലു നിജഭുജ സ്പന്ദാലു കന്യാസമുദ്രാലു.
എന്റെ പ്രഭു മരണപ്പെട്ടെന്ന വിഷമത്തിലിരിക്കുമ്പോ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് മഹാദേവൻ തന്നെ എന്നെ ആശ്വസിപ്പിച്ചു. മഹാദേവ ദർശനം ലഭിച്ച എന്നെ നിനക്കോ നിന്റെ മന്ത്രത്തിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ സത്യമാണ് പറയുന്നത്, ആ നാഗമാണിക്യത്തെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഞാനല്ലാതെ എടുത്തത്. എന്റെ പ്രഭുവിനെ എന്തിനാ വധിച്ചത്? നിന്റെ മോറച്ചെറുക്കനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാനും അവനും തമ്മിൽ യാതൊരു വഴക്കും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞോ, എന്തിനു വേണ്ടിയാ നീ വധിച്ചത്? നിന്നെ നിന്റെ മോറച്ചെറുക്കനെയും ഞാൻ ബന്ധിച്ചിട്ടിരുന്നത് തെറ്റ് തന്നെയാണ്. സമ്മതിക്കുന്നു. പക്ഷേ നിന്റെ മുറച്ചെറുക്കനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സത്യം, ഞാൻ പറയുന്നത് വിശ്വസിക്ക. വിശ്വസിക്കില്ല ഞാൻ. നീ വിശ്വസിച്ചേ പറ്റൂ. ഇതാണ് സത്യം. ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ് എന്റെ മുമ്പിൽ നിന്നാ നീ അന്ന് പോയത്. നീ തന്നെ എന്റെ പ്രഭുവിനെ വധിച്ചത്. നിന്റെ മുറച്ചെറുക്കനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല മല്ലി. ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. നിന്നെ വെറുതെ വിട്ടിട്ട് പോകാനല്ല ഞാൻ വന്നത്. നിന്നെ വധിക്കാതെ ഞാൻ പോകില്ല. നിന്റെ മരണം ഉറപ്പാണ്. നമ്മുടെ നാഗവംശത്തിന് ഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്. മനുഷ്യർ നമ്മുടെ അടുത്ത് വന്നാലും നമ്മൾ മനുഷ്യരുടെ അടുത്ത് പോയാലും അവരുടെ ഗന്ധം കൊണ്ട് നിനക്കത് മനസ്സിലാക്കാൻ സാധിക്കും. Thank you.
മനുഷ്യന്റെ ഗന്ധം വരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രഭുവിനെ വധിച്ചിട്ട് നാഗമാണിക്യം കൊണ്ടുപോയവൻ ഇവിടെ എവിടെ ഉണ്ടെന്നല്ലേ? അവനെ ഞാൻ ജീവനോടെ വിടില്ല. എന്റെ അച്ഛനും അമ്മയും തമ്മിൽ കൈകോർത്ത് പിടിച്ച് നടക്കുന്നത് കണ്ടോ? ചേച്ചിയും അർജുൻ ചേട്ടനും തമ്മിൽ കല്യാണം കഴിക്കാൻ പോവല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കൈപിടിച്ച് നടന്നു വാ. അവർക്കും അങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്യാത്തത് നമ്മൾ എന്ത് വിചാരിക്കുന്നു ഓർത്തിട്ടാ. ഒന്ന് പോയിട്ട് അച്ഛ ഒരു മിനിറ്റ്. ആ ചേച്ചി, എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചു നിൽക്കുന്നേ? വളരെ സ്ലോ ആയിട്ട് പുറകെ വരുന്നു, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഞാൻ വരുന്നുണ്ടല്ലോ, വാ പോവാ. അപ്പച്ചിയുടെ മോള് വന്ന സമയം തൊട്ട് കള്ളന്മാരെ പോലെ മുഖം മൂടി വെച്ചിരിക്കുകയാണല്ലോ. മുറച്ചെറുക്കനെ കളിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നതാടാ. അതിനെ അവൾക്ക് തോന്നുമ്പോ കാണിച്ചോട്ടെ. അതൊന്നും പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കാണണം. ഹലോ ചേച്ചി, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ. അവൾ ഓഫീസ് ജോലികളുമായിട്ട് എപ്പോഴും തിരക്കിലായിരിക്കും. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും എന്റെ വൈഫുമായിട്ട് സംസാരിച്ചോളൂ. ഇനി ചേച്ചി സംസാരിച്ചു തുടങ്ങിയെന്ന് വെച്ചോ, ആളി തന്നെ സംസാരിക്കും, പിന്നെ ഒരു ചാൻസ് പോലും കിട്ടില്ല. ആളിയാ, നിന്റെ ചേച്ചിയുടെ ടാലന്റിന് ഞാൻ സൈലന്റ് ആവോ അതോ എന്റെ ടാലന്റിന് അവൾ ഷോക്കാവോ എന്ന് കണ്ടു തന്നെ അറിയാം. വീട്ടിൽ ചെന്നിട്ട് ഓരോരോ വിശേഷങ്ങൾ പറയാം. ആദ്യം പ്രാർത്ഥിക്കാം, വന്നേ. വാ മോളെ. ആദ്യത്തെ എന്റെ മുഖം കണ്ട എന്റെ കഥ കഴിഞ്ഞത് തന്നെ. ഇവരുടെ അടുത്ത് നിന്ന് ഒരുപാട് ദൂരത്തേക്ക് മാറിയാ ഞാൻ പിടിക്കപ്പെടും. എത്ര നാള് ഞാനിങ്ങനെ മുഖവും മറച്ച് ഇവരുടെ ഇടയിൽ നിൽക്കും? Thank you.
മനുഷ്യർ നമ്മുടെ അടുത്ത് വന്നാലും നമ്മൾ മനുഷ്യരുടെ അടുത്ത് പോയാലും അവരുടെ ഗന്ധം കൊണ്ട് നിനക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്കൊരൊറ്റ തെളിവ് തന്നെ ധാരാളം. അവന്റെ മരണം എന്റെ കൈകൾ കൊണ്ടായിരിക്കും. അവനെ ഉറപ്പായിട്ട് ഞാൻ നിന്നെ കൊത്തി കൊല്ലുന്നതിന് വേണ്ടി ആ നാഗിനി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അറിയോ നിനക്ക്? അത് സംഭവിച്ച കഥ മുഴുവനും മാറിപ്പോകും. അങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. ഓം നമ ശിവായ. അമ്മ എന്തൊക്കെയുണ്ട്? സുഖം തന്നെ. ആ സ്വാമിജി, അന്നിവിടെ ഉണ്ടായിരുന്നു സ്വാമി, ഞാൻ അങ്ങേ കണ്ടില്ലായിരുന്നു. മരിച്ചുപോയി എന്ന് വിചാരിച്ച നിങ്ങളുടെ പേരക്കുട്ടി തിരികെ വന്നു അല്ലേ? പിന്നെ എന്നെ എങ്ങനെ കാണാനാ? അയ്യോ, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്ന സ്വാമി? അങ്ങനെ ആദ്യമേ കണ്ടിരുന്നെങ്കിൽ അങ്ങയുടെ അടുത്ത് നിന്ന് ആദ്യമേ അനുഗ്രഹം വാങ്ങിച്ചേനെ. നിങ്ങൾ വന്ന് ചോദിച്ചാലും ഇല്ലെങ്കിലും എന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട്.